ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും ഹനാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു പുഡിംഗ് റെസിപ്പി ആയിട്ട് വന്നതാണ്. നല്ലൊരു ചിക്കു പുഡിംഗാണിത്. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല ഡിഫറെൻ്റ് ആയിട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ ഈ പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ സാബുനേരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സാബുനേരിന് പല ഭാഗത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. സാബുനേരിന്നും ചൊവ്വരിന്നും സാഗോ സീഡ്സും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതൊന്ന് വെള്ളത്തിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നല്ല ട്രാൻസ്പെറൻ്റ് ആവുന്നവരെ വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഷുഗറും കുറച്ച് കളറും കൂടി ചേർത്തിട്ട് നന്നായി ഇളക്കിയെടുക്കാം. അപ്പോൾ റെഡ് കളറാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ഒരു ഡ്രോപ്പ് ഇട്ടിട്ട് നന്നായി ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത് നല്ല ട്രാൻസ്പെറൻ്റ് ആവുന്നവരെ വേവിച്ചെടുക്കാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് കുറച്ച് ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. നന്നായി മിക്സിയിൽ ചെറിയ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുക്കണം. നമ്മുടെ സാബുനരി നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിപ്പയിലേക്കിട്ട് നന്നായി കഴുകിയെടുക്കാം. ഇതിൻ്റെ പശയെല്ലാം പോകാൻ വേണ്ടിയിട്ട് നന്നായി വെള്ളത്തിൽ ഇങ്ങനെ ഒരു 3 പ്രാവശ്യമെങ്കിലും കഴുകിയെടുക്കണം. സാബുനരി നന്നായി കഴുകിയെടുത്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇതിൻ്റെ പശയെല്ലാം പോകുന്നത് വരെ കഴുകിയെടുക്കണം. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു വേറൊരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മെൽറ്റായതിന് ശേഷം നമ്മൾ പൊടിച്ചു വെച്ച ബിസ്ക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഈ ബിസ്ക്കറ്റ് നമ്മൾ പുഡിംഗ് സെറ്റ് ചെയ്യുന്ന പാത്രത്തിലേക്കിട്ട് നന്നായി പ്രസ് ചെയ്ത് നല്ല ലെവലാക്കിയെടുക്കാം. ബിസ്ക്കറ്റ് ലെവലാക്കിയെടുത്ത ശേഷം നമുക്കിത് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഇനി വേറൊരു പാത്രത്തിലേക്ക് 1.25 ഗ്ലാസ് വെള്ളത്തിൽ 5 ഗ്രാം ചൈന ഗ്രാസ് ചെറിയതായി കട്ട് ചെയ്ത് നമുക്ക് ഇത് മാറ്റി വെക്കാം. അപ്പോൾ ഇത് കുറച്ച് സമയം വെള്ളത്തിൽ ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് 1 കവറ് പാല് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1/2 കപ്പ് മിൽക്ക് മെയ്ഡും ബാക്കിയുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. അപ്പം പഞ്ചസാര 4 ടേബിൾ സ്പൂൺ 5 ടേബിൾ സ്പൂൺ ആയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഇളക്കിയെടുത്ത ശേഷം നമുക്ക് സ്റ്റൗവിൽ വെച്ച് ചെറിയ ഫ്ലെയിമിലാക്കിയിട്ട് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട് പാലാകുമ്പോൾ, അതുകൊണ്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി ഇതേ സമയത്ത് നമ്മുടെ ചൈന ഗ്രാസും കൂടി ഒന്ന് മെൽറ്റാക്കിയെടുക്കാം. ഇനി നമുക്ക് കുറച്ച് കോൺഫ്ലവറും കൂടി മിക്സാക്കിയെടുക്കാം. അപ്പോൾ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി മിക്സാക്കിയെടുത്തതിന് ശേഷം നമ്മുടെ ഈ പാൽ പുഡിങ്ങിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പാൽ മിശ്രം ചെയ്ത് ഒന്നും കൂടെ കട്ടിയാവാൻ വേണ്ടിയിട്ടാണ്, നല്ലൊരു സോഫ്റ്റും നല്ല ക്രീമി പോലെ ആവാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. എന്നിട്ട് നന്നായി മിക്സാക്കിയെടുക്കാം. അപ്പോഴേക്ക് നമ്മുടെ ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ നന്നായി മെൽറ്റായതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായി മിക്സാക്കിയെടുക്കുക. അപ്പം ഇതൊന്ന് ചൂടാക്കിയ ശേഷം നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചിക്കു നമുക്കിതൊന്ന് തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു പുഡിങ്ങാണ് ചിക്കു കൊണ്ടുള്ള. ഏതൊരു പുഡിങ്ങും നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്ന ആൾക്ക് തീർച്ചയായും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് നമ്മൾ നല്ല തൊലിയെല്ലാം കളഞ്ഞ് റെഡിയാക്കിയെടുക്കാം. ഇനി വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് ഈ ചിക്കു ചെറുതായി അരിഞ്ഞിടാം. അപ്പോൾ ഇവിടെ ഞാൻ ഇത് ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളിതൊന്ന് അരച്ചെടുത്തിട്ട് നമ്മുടെ പാലിലേക്ക് ഇട്ട് മിക്സാക്കിയിട്ട് അങ്ങനെയും ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. കുറച്ച് ചിക്കു ഇതുപോലെ ചെറുതായി അരിഞ്ഞ ശേഷം ഞാനൊരു തവി കൊണ്ട് നന്നായി ഉടച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വേണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് അരച്ച് മിക്സിയിലിട്ടൊന്ന് അരച്ച് നമ്മുടെ പാലിലേക്ക് ഇട്ടൊന്ന് മിക്സാക്കി അങ്ങനെയും ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാലും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നന്നായി ഉടച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ പുഡിംഗ് സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇനി സാബുനരി ഒന്ന് നന്നായി മിക്സാക്കിയിട്ട് അതൊന്ന് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ടെടുക്കാം. ബിസ്ക്കറ്റിൻ്റെ മുകളിലോട്ടായിട്ട് സാബുനരി എല്ലാ ഭാഗത്തും ഒരുപോലെ ആക്കി ഇട്ട് കൊടുക്കാം.
നമ്മുടെ പായസത്തിലെല്ലാം സാബുനേരി ഇങ്ങനെ കടിക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റാണ്, നല്ല കുട്ടികൾക്കുള്ള എല്ലാവർക്കും ആയാലും നല്ല ഒരു ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെ അല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ പുഡിങ്ങിൽ ചേർക്കുമ്പോഴും അതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ട് നമ്മൾക്ക് നമ്മുടെ ഉടച്ച് വെച്ച ചിക്കുവും കൂടി ഇട്ട് കൊടുക്കാം. ഈ ചിക്കു ഇതുപോലെയും ചെയ്ത് കൊടുക്കാം, പിന്നെ പാലിൽ വേണമെങ്കിൽ അതിൽ മിക്സ് ആക്കിയിട്ടിടാം, എന്നാലും നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നമുക്കെല്ലാ ഭാഗത്തും ഒരുപോലെ ആക്കിയെടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ള സാബുനേരി നമുക്ക് പാലിലിട്ട് ഒന്ന് നന്നായി മിക്സാക്കാം. സാബുനേരിയും ചിക്കുവും കൂടി നന്നായി പാലിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കിയെടുക്കാം. എല്ലാം നന്നായി മിക്സാക്കിയ ശേഷം നമുക്ക് നമ്മുടെ പുഡിങ്ങിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ഒഴിച്ചു കൊടുക്കണം, ഓരോ തവിയായിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല പുഡിങ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, താല്പര്യമുള്ളവർ കണ്ടു നോക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള പുഡിങ്ങാണ്, നമുക്ക് പാർട്ടിക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും നല്ല ആണ്. അപ്പോൾ കാണാനും ഒരു നല്ല ഭംഗിയുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ചിക്കു ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ പുഡിങ് ഒന്ന് ചെറുതായി ഒന്ന് സെറ്റ് ആവണം, ആ സമയത്താണ് നമ്മൾ ഇത് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ മുകളിലോട്ടായിട്ട് ഇങ്ങനെ നിൽക്കും, അല്ലെങ്കിൽ ഇത് ഉള്ളിലോട്ട് ഇറങ്ങിപ്പോവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് സെറ്റായതിന് ശേഷം നമുക്കിത് ഇട്ട് കൊടുക്കാം. നമ്മുടെ പുഡിങ്ങെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയെടുക്കാം. അപ്പോൾ ചൈന ഗ്രാസ് ചേർത്തുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ വെക്കണം എന്നില്ല, എന്നാലും ഫ്രിഡ്ജിൽ വെച്ചാലാണ് ഒന്നും കൂടി ടേസ്റ്റ്, നല്ല തണുപ്പൊക്കെ കിട്ടുമ്പോൾ. ഇനി ഞാനിതൊന്ന് തിരിച്ചിട്ട് കാണിച്ചു തരാം. നമുക്കിന്ന് സൈഡ് ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് ഒരു വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ചിക്കു പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ വലിയൊരു അഭിപ്രായം അറിയിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നോക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബൈ.